നമസ്കാരം. കുവൈറ്റിലെ ഇന്നത്തെ വാർത്തകളും വിശേഷങ്ങളും. കുവൈറ്റിൽ ഉച്ചവിശ്രമ നിയമം ലംഘിച്ച തൊഴിലാളികളെ കൊണ്ട് പടിയെടുപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട 155 കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തി. 100 നിയമലംഘനങ്ങൾ കണ്ടെത്തിയതായും അധികൃതർ വ്യക്തമാക്കി. വാട്സപ്പിലൂടെ മാൻപവർ അതോറിറ്റിക്ക് 9 പരാതികൾ ലഭിച്ചു. 51 കമ്പനികൾ വ്യവസ്ഥകൾ കൃത്യമായി പാലിക്കുന്നതായി ബോധ്യപ്പെട്ടു. തുടർന്ന് രാജ്യവ്യാപകമായി പരിശോധന നടത്തുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. തൊഴിലാളികളുടെ സുരക്ഷയ്ക്കായി ഈ മാസം 1 മുതൽ രാജ്യത്ത് നടപ്പിലാക്കിയ ഉച്ചവിശ്രമ നിയമം ലംഘിച്ചാൽ ഒരു തൊഴിലാളിക്ക് 100 ദിനാർ എന്ന തോതിൽ പിഴ ഈടാക്കുകയും കമ്പനിയുടെ ഫയൽ മരവിപ്പിക്കുകയും ചെയ്യും. രാജ്യാന്തര തലത്തിൽ വിമാന കമ്പനികളെല്ലാം പ്രതിസന്ധിയിലാകപ്പെട്ടപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ സാമ്പത്തിക ലാഭം കൊയ്ത എയർലൈൻസ് കമ്പനിയായി ഖത്തർ എയർവേസ്. 2021-2022 സാമ്പത്തിക വർഷത്തിൽ 560 കോടി ഖത്തർ റിയാലാണ് ഖത്തർ എയർവേസ് ആകാശ സഞ്ചാരത്തിലൂടെ നേടിയത്. കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് നിരവധി സർവീസുകൾ പൂർണ്ണമായോ ഭാഗികമായോ നിലയ്ക്കുന്ന സാഹചര്യമുണ്ടായി. യാത്രക്കാരുടെ എണ്ണവും കുറഞ്ഞു. എന്നാൽ ഇക്കാലയളവിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മികച്ച സർവീസുകൾ ഉറപ്പാക്കിയാണ് റെക്കോർഡ് ലാഭം ഖത്തർ എയർവേസ് സ്വന്തമാക്കിയത്. കുവൈറ്റിൽ അടച്ചിട്ട സ്ഥലങ്ങളിൽ വീണ്ടും മാസ്ക് ധരിക്കൽ നിർബന്ധമാക്കാൻ സാധ്യത. സമീപ ദിവസങ്ങളിൽ കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് വീണ്ടും നിയന്ത്രണ നടപടിയിലേക്ക് കടക്കാൻ അധികൃതർ ആലോചിക്കുന്നത്. രാജ്യത്തെ ആരോഗ്യ പ്രവർത്തകർ നിർബന്ധമായും മാസ്ക് ധരിക്കണമെന്ന് നിർദ്ദേശിച്ച കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം ഉത്തരവിറക്കിയിരുന്നു. സുരക്ഷാ കാരണങ്ങളാൽ താൽക്കാലികം അടച്ചുപൂട്ടിയ ഇന്ത്യൻ എംബസിയുടെ അബ്ബാസിയ BLS ഔട്ട്സോഴ്സിംഗ് കേന്ദ്രം തിങ്കളാഴ്ച മുതൽ തുടർന്ന് പ്രവർത്തിക്കുമെന്ന് ഇന്ത്യൻ എംബസി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ജലീ പ്രദേശം കേന്ദ്രീകരിച്ച് നടത്തുന്ന അനധികൃത ട്രാൻസ്പോർട്ടിംഗിനെതിരെ ആഭ്യന്തര മന്ത്രാലയം ശക്തമായ നടപടിക്ക് തയ്യാറെടുക്കുന്നു. ഇതിന്റെ ഭാഗമായി പ്രദേശത്തെ രഹസ്യാന്വേഷണ വിഭാഗം നിരീക്ഷണം ആരംഭിച്ചു കഴിഞ്ഞതായി പ്രാദേശിക അറബ് പത്രം റിപ്പോർട്ട് ചെയ്തു. നിലവിൽ രാജ്യത്തെ പൊതുഗതാഗത സംവിധാനത്തിന് വെല്ലുവിളിയായി ഇവർ സമാന്തര ബസ് സർവീസ് വരെ ആരംഭിക്കുന്നുവെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ആഭ്യന്തര മന്ത്രാലയം നടപടിക്കൊരുങ്ങുന്നത്. ടാക്സി ട്രാൻസ്പോർട്ടിംഗ് കമ്പനികളുടെ പേരിലുള്ള ബസ് പ്രതിമാസ വാടകയ്ക്കെടുത്തുകൊണ്ടാണ് പലരും ട്രാൻസ്പോർട്ടിംഗ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇത്തരം അനധികൃത പ്രവർത്തനങ്ങൾക്കായി വാഹനം നൽകുന്ന കമ്പനികളുടെ ലൈസൻസ് റദ്ദ് ചെയ്യാനും ഫയലുകൾ ബ്ലോക്ക് ഏർപ്പെടുത്താനും മന്ത്രാലയം തീരുമാനിച്ചിട്ടുണ്ട്. പിടിയിലാവുന്ന ഡ്രൈവർമാരെ തൽക്ഷണം നാടുകടത്തുമെന്നും മന്ത്രാലയ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇന്ത്യക്കാർക്ക് ആധിപത്യമുള്ള കുവൈറ്റിലെ നഴ്സിംഗ് മേഖലയിൽ നോട്ടപ്പെട്ട ബംഗ്ലാദേശ്. കുവൈറ്റിൽ അവസരം തേടിയുള്ള ഉന്നതതല ഇടപെടലിന്റെ ഭാഗമായി 50 അംഗങ്ങൾ അടങ്ങുന്ന ആദ്യ ബാച്ച് ഞായറാഴ്ചയെത്തി. കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള വിവിധ ആശുപത്രികളിൽ ഇവരെ നിയമിക്കും. കുവൈറ്റിലെ ബംഗ്ലാദേശ് അംബാസിഡർ മേജർ ജനറൽ മുഹമ്മദ് ആഷിഖ് ഉസ്മാൻ ആദ്യ ബാച്ച് സ്വീകരിച്ചു. കൂടുതൽ പേർ വൈകാതെ എത്തുമെന്ന് കരുതുന്നു. ബംഗ്ലാദേശ് വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ദുൽ കലാം അബ്ദുൾ മുഅമിൻ നേരിട്ട് നടത്തിയ ഇടപെടലിനാണ് ബംഗ്ലാദേശി ആരോഗ്യ പ്രവർത്തകർക്ക് കുവൈറ്റിൽ അവസരമൊരുക്കിയത്. പാകിസ്ഥാനും മന്ത്രിതല ഇടപെടൽ വഴി കുവൈറ്റ് ആരോഗ്യ മേഖലയിൽ കൂടുതൽ അവസരങ്ങൾക്കായി ശ്രമിച്ചു വരുന്നുണ്ട്. കുവൈറ്റിലുള്ള ഇന്ത്യക്കാർ ഉൾപ്പെടെ നഴ്സുമാരിൽ 40% ഓസ്ട്രേലിയ, കാനഡ തുടങ്ങി എന്നീ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്ന പ്രവണതയുണ്ട്. ഇതോടെ പുതിയ കേന്ദ്രങ്ങളിൽ നിന്ന് ആളുകളെ എത്തിക്കാൻ കുവൈറ്റ് ശ്രമം ആരംഭിച്ചത്. കുവൈറ്റ് സ്പോൺസേർഡ് വീട്ടിൽ നിന്ന് മോഷ്ടിച്ച സ്വർണം വിൽക്കാൻ ശ്രമിച്ച ഫിലിപ്പീനോ സ്വദേശിയെ സാൽവ പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്തു. സ്വർണമായി കുവൈറ്റ് എയർപോർട്ടിലെത്തുകയും എന്നാൽ എയർപോർട്ടിൽ വെച്ച സ്വർണത്തിന്റെ ഇൻവോയ്സുകൾ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടു. തന്റെ ഫിലിപ്പീനെ വീട്ടുജോലിക്കാരിയെ പെട്ടെന്ന് കാണാതാവുകയും അവരുടെ പാസ്പോർട്ടും 2500 വിലയുള്ള ആഭരണങ്ങൾ മോഷ്ടിച്ചതായും കുവൈറ്റ് പൗരൻ നേരത്തെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിരുന്നു. ഗൾഫ് മേഖലയിൽ ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ മണിക്കൂറുള്ള പകലിന് കുവൈറ്റ് നാളെ ചൊവ്വാഴ്ച സാക്ഷ്യം വഹിക്കും. 14 മണിക്കൂറും 2 മിനിറ്റുമായിരിക്കും നാളത്തെ പകലെന്ന് അൽ ഉജൈരി സയന്റിഫിക് സെന്റർ അറിയിച്ചു. നാളത്തെ രാത്രി 9 മണിക്കൂറും 58 മിനിറ്റുമായിരിക്കും. അറേബ്യൻ ഗൾഫിന്റെ വടക്കേറ്റത്തുള്ള കുവൈറ്റിന്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനമാണ് ഇതിന് കാരണമെന്ന് സെന്ററിന്റെ പബ്ലിക് റിലേഷൻ ഡയറക്ടർ ഖാലിദ് അൽ ജമാൽ പറഞ്ഞു. ഇന്നത്തെ വിനിമയ നിരക്ക് 1 കേഡിക്ക് 252.77 രൂപ. ഇന്നത്തെ വാർത്തകൾ സമാപിച്ചു. നന്ദി. നമസ്കാരം.